ഹലോ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാൻ ഇന്ന് കോതമംഗലത്തിനടുത്തുള്ള പ്രകൃതി സുന്ദരമായ തട്ടേക്കാട് എന്ന ഗ്രാമത്തിലാണ് നിൽക്കുന്നത്. തട്ടേക്കാട് ഫോറസ്റ്റും പക്ഷി സങ്കേതമൊക്കെ ഫേമസ് ആണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ തട്ടേക്കാട് ആ ഒരു പാർക്കിൻ്റെ ഉള്ളിലോട്ടാണ് ഇപ്പോൾ കയറുന്നത്. ഇവിടെ ബട്ടർഫ്ലൈ പാർക്കും പിന്നെ ബോട്ടിങ്ങിനും കുറച്ച് സ്പേസ് ഒക്കെ അങ്ങനെ ഉണ്ട്. കുറച്ച് സമയം ഏകദേശം 3 മണി എന്തോ ആയി. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റിന്. ടിക്കറ്റ് എടുത്ത് നേരെ നമ്മളിത് അതിൻ്റെ ഉള്ളിലൊരു ഗാർഡ് ഇരിപ്പുണ്ട്. ഉള്ളിനെ കാണിച്ചിട്ട് വേണം ഉള്ളിലോട്ട് കയറാൻ. അപ്പോൾ അത് നമ്മൾ എങ്ങോട്ടേക്കാണ് ചെല്ലേണ്ടതെന്നുള്ള നിർദ്ദേശങ്ങൾ ഗാർഡ് തരും. അതിനനുസരിച്ച് വേണം നമ്മൾ ഒറ്റയ്ക്ക് പോകാൻ. അതിൻ്റെ ഉള്ളിൽ കുറേ കേജൊക്കെ ഉണ്ട്. ഇത് പാമ്പിനെ മലമ്പാമ്പാണ് ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ അനങ്ങാണ്ട് കിടക്കണേന്. അത് കൂടാണ്ട് രാജവെമ്പാല ഉണ്ട് ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ. പക്ഷെ അതിന് നമുക്ക് അത്രയും അടുത്ത് ചെന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റണില്ല. കാരണം നമ്മൾ ചെറിയ ഗ്രില്ലായതുകൊണ്ട് നമുക്ക് നല്ല രീതിക്ക് കിട്ടണില്ല. അടുത്തേക്ക് ചെല്ലുമ്പോൾ അത് നമ്മുടെ അടുത്തേക്ക് തന്നെ വന്നെയാണ്. അതെന്തെങ്കിലും ചീറ്റ് ചെയ്യാലോന്ന് കരുതിയിട്ട് നമ്മൾ കൂടുതൽ അടുത്തേക്ക് ചെന്നില്ല. മയിലുകൾ കുറച്ചധികം ഉണ്ട്. പക്ഷെ അതിങ്ങനെ പീലി നിർത്തി ആടിയാൽ മാത്രമേ നമുക്ക് കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇവിടെ ഒരു ബയോമെട്രിക് ലാബ് എന്തോ ഉണ്ട്. അകത്തേക്ക് പ്രവേശനമില്ല. അതിൻ്റെ മുമ്പിലായിട്ട് ഒരു വലിയൊരു മൂങ്ങനെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ പാർക്ക്, അത് ബോട്ടിങ്ങിന് വരുന്നവരെ ബോട്ടിങ് അതിൽ കൂടിയാണ് ബോട്ട് പോണത്. അതല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഏർമാട, മൂഞ്ഞാല്, ബെഞ്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സെറ്റപ്പൊക്കെ ഉണ്ട്. വലിയ ഹൈറ്റൊന്നും ഇല്ലാത്തൊരു ഏർമാടമാണ്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു വലിയൊരു അമ്പരപ്പൊന്നും ഇല്ല നമുക്ക് കയറി നിന്ന് കാണുമ്പോഴൊന്നും. എന്നാലും ഒരു ഏർമാടത്തിൽ കയറിയ ഒരു ഫീല് നമുക്കുണ്ട്. താഴെ ഭയങ്കര ഇളക്കമുണ്ട്. ആ പാർക്കിൽ നിന്ന് ഇറങ്ങി നേരെ മുന്നോട്ട് ചെല്ലുമ്പോൾ ഇവിടെ നിന്ന് നേരെ പോകുമ്പോഴാണ് ആ ബോട്ടിങ്ങിനുള്ളൊരു സ്പേസ് ഉണ്ട് അവിടെ. പക്ഷെ അവിടെയൊന്നും ആരുമില്ല ബോട്ടിങ്ങിനുള്ള. ഇപ്പോൾ അവിടെ നിന്ന് ഗാർഡിനെ കണ്ട് നമ്മൾ ഉള്ളിലോട്ട് കയറിയതിന് ശേഷം ഒരു മനുഷ്യനെയും കണ്ടിട്ടില്ല. ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ധാരാളം ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ വന്നതിന് ശേഷം ഒരു മനുഷ്യനെയും കണ്ടിട്ടില്ല കേട്ടോ. മെഡിസിനൽ പ്ലാന്റ്സും ഡെർമോ ഗാർഡനും അങ്ങനെയുള്ള മരുന്നുകളുടെയൊക്കെ ഒരു പ്ലാന്റ്സ് ആണ് അതിൻ്റെ ഉള്ളിൽ. കുറേ ഇല്ലിമുളം കാടുകളുണ്ട്. ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. പക്ഷേ അതിൻ്റെ സെറ്റപ്പ് ഒന്നും കാണുന്നില്ല. ബോട്ടിങ്ങിൻ്റെ ഒരു ലക്ഷണവും ഇല്ല ഇവിടെ. നമ്മൾ കയറി വന്ന മെയിൻ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലുണ്ട് ബോട്ടിങ്. എനിക്ക് തോന്നണം ഇപ്പോൾ അവിടെ മാത്രമേ ഉള്ളൂ, ഇവിടെ ഇല്ലയെന്ന് തോന്നണം. ഈ വഴി മേളിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ആ ഗാർഡിനെ കണ്ടായിരുന്ന ആ ഒരു വഴിയിൽ തന്നെ ചെന്ന് കയറും. ഇവിടുന്ന് വഴി 2ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. ഒരെണ്ണം താഴേക്കും ഒരെണ്ണം മേളിലേക്കും. മേളിലേക്കുള്ളതൊരു പാർക്കാണ്, ബട്ടർഫ്ലൈ പാർക്കൊക്കെ ഉണ്ട്. ഇവിടെയെന്ന് വെച്ചാൽ ഇപ്പോൾ താഴേക്കുള്ള വഴിയിലേക്കാണ് ഞാൻ ഇറങ്ങിയത്. ഈ മുളങ്കാട്ടിൽ നിന്നൊക്കെ ചെറിയ ചെറിയ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് പാമ്പാണെന്നൊക്കെ വിചാരിച്ച് പേടിച്ചാണ് പോണത്. അവിടെ നിന്ന് ആ പാമ്പിനെ കണ്ടിറങ്ങിയതിന് ശേഷം എന്തനക്കം കണ്ടാലും പാമ്പാണോ എന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക്. കാരണം വീഡിയോ പാമ്പിൻ്റെ അധികം എടുക്കാൻ പറ്റിയില്ലെങ്കിലും അതെടുക്കാൻ വേണ്ടി ഞാൻ കുറേ നേരം അവിടെ തന്നെ നിന്നായിരുന്നു. അത് നമ്മുടെ അടുത്തേക്ക് തന്നെ വന്ന കാണുമ്പോൾ തന്നെ ഒരു പേടിയുണ്ട്. അങ്ങോട്ടധികം ദൂരം പോയിട്ടൊന്നും പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും കാണാനുണ്ടായില്ല. അതുകൊണ്ട് തിരിച്ച് പാർക്കിലോട്ടുള്ള ആ വഴിയിലോട്ട് തന്നെ വന്നു. ഇനി പാർക്കിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ഒരു വലിയൊരു പക്ഷിയുടെ സ്റ്റാച്ചു ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് കൂടാതെ വേറൊരു സ്റ്റാച്ചു കൂടെ പണിത് വെച്ചിട്ടുണ്ട്. ഒരു മുള്ളം പന്നിയാണ്. മുള്ളം പന്നിയുടെ ഒരു നമ്മുടെ കമ്പി കൊണ്ട് പണിത് വെച്ചേക്കണേണത്. പിന്നെ നടന്നു പോകുമ്പോൾ ഒരു കിളിക്കൂട്, മുളയുടെ ആ ഒരു മുളവടിയൊക്കെ വെട്ടി ഒതുക്കിയിട്ടാണ് ഒരു കിളിക്കൂട് പണിത് വെച്ചേക്കണം. വലിയൊരു കിളിക്കൂട്, അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. കമ്പി വെച്ച് കെട്ടിയിട്ടാണ് അതിൻ്റെ ബേസ് വെച്ചേക്കണേ. എന്തൊക്കെയോ ചില കെട്ടിടങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞുകൂടാ. അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്. ബട്ടർഫ്ലൈ പാർക്കിൻ്റെ ഉള്ളിലെ കാഴ്ച കണ്ട് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടാ. കാരണം നമ്മൾ പക്ഷി സങ്കേതത്തിൽ പോയിട്ട് പക്ഷികളെയൊന്നും കണ്ടിട്ടില്ല 2 വട്ടമായിട്ട് ഇപ്പോഴും. പക്ഷേ ഈ ബട്ടർഫ്ലൈ പാർക്കിൻ്റെ ഉള്ളിൽ നിറയെ ബട്ടർഫ്ലൈസാണ്. അവർ ആ ഒരു ഏരിയ വിട്ട് പോകാണ്ടിരിക്കാനുള്ള എല്ലാ സെറ്റപ്പും അതിൻ്റെ ഉള്ളിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം അതിന് മാത്രമുള്ള തേൻ കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ചെടികളും പൂക്കളും എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. വിവിറ്റങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കഴിയണുള്ളൂ. പുറത്തേക്ക് ഞാനിപ്പോൾ ആ ഒരു ഗേറ്റിൻ്റെ ഉള്ളിലോട്ട് കയറുന്നതിന് മുമ്പ് ഒരു ബട്ടർഫ്ലൈനെ പോലും കണ്ടില്ല. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് ഇത്രയും പൂമ്പാറ്റകൾ അതിൻ്റെ ഉള്ളിൽ കണ്ടത്. അപ്പോൾ ഇവറ്റങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ മാത്രം ജീവിക്കണ ഒരു സാഹചര്യമാണ്. നമ്മൾ എത്ര അടുത്ത് അതിൻ്റെ ചെന്നിട്ട് പോലും അതിനൊരു പേടിയില്ല. എല്ലാം നമ്മുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വരണേണ്. ചുറ്റും നോക്കിയാൽ ഇത് തന്നെ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പായിട്ടാണ്. ചില സ്ഥലത്ത് ഫുള്ള് മഞ്ഞകൾ മാത്രമായിട്ടൊരു സ്ഥലത്ത്, ചില സ്ഥലത്ത് നീലകൾ മാത്രമായിട്ടൊരു സ്ഥലത്ത്. ഒന്നിനും പേടിയില്ല. നമ്മൾ അടുത്ത് ചെന്ന് തൊട്ടാൽ പോലും അത് പറക്കണില്ല. ഒരുത്തന്നെ ഇവിടെ ഇരുന്ന് തേൻ കുടിക്കണേന്ന് തോന്നുന്നു. ഞാൻ ക്യാമറ നല്ലോണം അടുപ്പിച്ച് അതിൻ്റെ അണ്ണാക്കി കൊണ്ടുവച്ചിട്ടാണ് വീഡിയോ ഓടിക്കണത്. എന്നിട്ട് അതിനൊരു പേടിയില്ല. അത് എന്നിട്ടും വന്നിരിക്കുകയാണ്. അവരുടെ സ്ഥലമാണെന്നുള്ള ഒരു അഹങ്കാരം കാണിക്കുകയാണത്. ഇപ്പുറത്ത് 2 കപ്പിൾസ് ഉണ്ട് കേട്ടോ. മഞ്ഞ ഇതിനൊക്കെ പ്രാന്ത് പിടിച്ച പോലെയാണ് ഇത് കിടന്ന് മെന്തണത്. ഇതിൻ്റെ ഉള്ളിൽ കുറേ വഴികൾ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാനുണ്ട്. ചുറ്റിന് ഇതുപോലെ ചെടികളും ഇതുപോലത്തെ പൂക്കളും നിറഞ്ഞ് തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഉണ്ടോ അതെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഈ വഴിയിൽ മുഴുവൻ ഇത് തന്നെയാണ്, ബട്ടർഫ്ലൈസ് ആണ്. ഒന്നും നമുക്ക് വേണ്ടി മാറി തന്നെ ഇല്ല കേട്ടോ. നമ്മൾ മാറി വേണം പോകാൻ. ഈ മരത്തിലാണ് കേട്ടോ ബട്ടർഫ്ലൈസ് ഉണ്ടാവണമെന്ന് തോന്നുന്നത്. അമ്മ ഈ ചെടിയിൽ മുഴുവൻ ബട്ടർഫ്ലൈസ് ആണ്. ഒരു കൊല നിറയെ തൂങ്ങിക്കിടക്കണ പോലെയാണ് അത് കിടക്കണേ. നമ്മളിപ്പോൾ ഒരു ആലമ്പുണ്ടാക്കി കൊടുക്കൂട്ടാ, അങ്ങനെ സൂചിച്ചിരിക്കണ്ടല്ലോ. ഇപ്പൊ സൂപ്പറായില്ലേ. ഇപ്പൊ എല്ലാം കൂടി അങ്ങോട്ട് ഇളകി മറിഞ്ഞ് ഇപ്പൊ ഇപ്പോഴല്ലേ കാണാനൊരു ഓളം ഉണ്ടായത്.
ഇനി അടുത്തത് കാണാൻ എന്താ ഉള്ളത് നോക്കാം മോളിൽ കയറിയിട്ട്. അങ്ങനെ ഇതാണ് സാലിം ആലി പക്ഷി സങ്കേതം, അതായത് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൻ്റെ ശരിക്കും പേരാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നമ്മളിപ്പോൾ കയറിയ ആ പാർക്കിൽ നിന്ന് ഒരു 150 മീറ്റർ മെയിൻ റോഡിൽ കൂടി വീണ്ടും വന്ന് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഫോറസ്റ്റ്. അവിടെ എടുത്താൽ നമ്മൾ ആ പാസ് തന്നെ ഇവിടെ കാണിച്ചാൽ മതി, വേറെ ഒന്നും എടുക്കണ്ട. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു ഗാർഡ് ഇരിപ്പുണ്ട്, പുള്ളിക്കാരന് നമ്മൾ ആ ടിക്കറ്റ് കാണിച്ചു കൊടുക്കണം. അങ്ങനെ അവിടെ നമ്മുടെ പേരും വിവരവും ഫോൺ നമ്പറും എഴുതി കൊടുത്ത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് കയറി കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വഴി തെറ്റും. അപ്പോൾ ഇനി തിരിച്ച് വരാണ്ടാകുമ്പോൾ അയാൾക്ക് വിളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഫോൺ നമ്പറൊക്കെ അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അയാളുടെ നമ്പറും കൂടി ഞാൻ മേടിച്ചു, കാരണം എനിക്ക് വഴി തെറ്റിയ അങ്ങേരെ വിളിക്കാൻ വേണ്ടി ഞാൻ അയാളുടെ നമ്പറും കൂടി മേടിച്ചു. പിന്നെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, നല്ല മഴ വല്ലതും വരാണെന്നുണ്ടെങ്കിൽ ഉള്ളിലോട്ട് പോകാൻ നിൽക്കണ്ട, തിരിച്ചു വരാൻ പറഞ്ഞു. കാരണം നല്ല രീതിക്ക് മഴ വന്നു കഴിഞ്ഞാൽ ആന ഇറങ്ങുമെന്ന്. താഴെയുള്ള പാറക്കല്ലിൽ ചവിട്ടി പോണ സ്വന്തമാണ് കേട്ടോ വീഡിയോയിൽ ഒരു ഷെയ്ക്ക് വന്നത്. എല്ലാവരും ക്ഷമിക്കണം. പേന ഞാൻ അവിടെ എഴുതാൻ വെച്ച പേന എടുത്ത് പോക്കറ്റിലിട്ടിട്ടാണ് ഇത്രയും ദൂരം വന്നത്. പുള്ളിക്കാരൻ പുറകെ വന്നതാണ് കണ്ടത്. ഞാൻ അറിയാണ്ട് എടുത്തിട്ടാണ് കേട്ടോ. സാധാരണ പേരൊക്കെ എഴുതിയിട്ട് നമ്മൾ പോക്കറ്റിൽ പോലെ ഇട്ടിട്ട് പോകുന്നതാണ്. മഴയുടെ ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല ഇതുവരെ. അപ്പോൾ അയാൾ പറഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, ഇപ്പം മഴ ചെറുതായിട്ടൊക്കെ പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോകാം. എങ്ങാനും കൂടുകയാണെങ്കിൽ പിന്നെ നമുക്ക് കയറി നിൽക്കാനായിട്ടൊരു വഴി ഉണ്ടാവില്ല. ആന എങ്ങാനും വന്നാൽ ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ട് സൈഡിലൊക്കെ. ആന എങ്ങാനും വന്നാൽ ഏത് റൂട്ടിൽ കൂടി ഓടണമെന്നും കൂടി നമുക്ക് അറിഞ്ഞുകൂടാ. അതിനിവിടെ മൃഗങ്ങൾ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ കാട്ടാനയുണ്ട്, കാട്ടുപന്നി, പിന്നെ മ്ലാവ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. കുറേയൊക്കെ ഉള്ളിലോട്ട് പോന്നിട്ടാ, പക്ഷേ നല്ല കട്ട മഴ പെയ്തിപ്പോൾ. മഴയത്ത് കാട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു കാഴ്ചയായിരുന്നു. അത് കൂടാതെ മഴ വന്നതുകൊണ്ട് നമുക്ക് ഉള്ളിലോട്ട് കൂടുതൽ പോകാൻ പറ്റിയില്ല, അതൊരു നഷ്ടമായത്. കാട്ടിൽ കുറേ നേരം നിന്ന് നോക്കി മഴ കുറയുമോയെന്ന് അറിയാം, പക്ഷേ കുറഞ്ഞില്ല. അവസാനം തിരിച്ചു വന്ന് നമ്മൾ ആ ഫോറസ്റ്റ് ഗാർഡിൻ്റെ ആ ഒരു കുടിലിൽ വന്നിരുന്നു. അങ്ങനെ ഇന്നത്തെ യാത്രകളും കാഴ്ചകളും മതിയാക്കി തിരിച്ച് വീട്ടിലോട്ടുള്ള മടക്കമാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും ചെയ്യണേ. അടുത്ത ദിവസം പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.